ഉമേഷ് ബാബു, ഈ ന്യായീകരിക്കാൻ കേന്ദ്രത്തിൻ്റെ സഹകരണ നിക്ഷേപത്തിലെ കണ്ണ്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കം, അതിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഇവർ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ്? ഇവർ ഈ പറയുന്നത് ഇവരുടെ അണികൾ വിശ്വസിക്കുമോ ഇപ്പോൾ? അല്ല, അതാണ് ഞാൻ അതാ പറഞ്ഞത്. ഇ പി ജയരാജനെ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ കൂടി ഇതിനകത്ത് നമ്മൾ കാണണം. ഇപ്പോ നമ്മളൊക്കെ ചർച്ച ചെയ്ത കാര്യമാണ് ഇ പി ജയരാജനെതിരായിട്ട് ഈ പറയുന്ന ഇ പി ജയരാജനെ ഒഴിവാക്കിയിട്ട് എം വി ഗോവിന്ദനെ സെക്രട്ടറി ആക്കുന്നു, ഇ പി ജയരാജന്റെ നിക്ഷേപമുള്ള റിസോർട്ടിൽ ഇൻകം ടാക്സിനെതിരായിട്ട് പാർട്ടിക്കകത്ത് പരാതി ഉന്നയി വരുന്നു, ഇൻകം ടാക്സ് റെയ്ഡ് നടത്തുന്നു. അങ്ങനെയൊക്കെയുള്ള നിലയില് ഇ പി ജയരാജൻ ഈ പാർട്ടിക്കകത്ത് ഒതുക്കുന്നതിന് വേണ്ടി പാർട്ടിക്കകത്ത് തന്നെ ശ്രമം ഉണ്ടാകുന്നു. ഇന്നലെ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ചില ഇന്റർവ്യൂകൾ, നമ്മൾ ടെലിവിഷൻ ചാനലിൽ വന്നിട്ടുള്ള ചില ഇന്റർവ്യൂകൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. അത് വെളപ്പായ സതീശന്റെ സുഹൃത്തും ചിലപ്പോഴും ഡ്രൈവറുമായിരുന്ന ഒരാൾ പുറംതിരിഞ്ഞ് നടത്തിക്കൊണ്ടിരുന്ന ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂ വാസ്തവത്തിൽ ഇതിന്റെ കുന്തമുന മുഴുവനും ഇതിലെ ആരോപണത്തിന്റെ പണം ഉണ്ടാക്കുന്ന ആരോപണത്തിന്റെ മുഴുവൻ മുനയും ഇ പി ജയരാജന് നേരെ തിരിച്ചുവിടാനുള്ള ശ്രമം നടന്നിട്ടുണ്ട്. ഇതും കൂടി കണ്ട ജയരാജൻ കാര്യങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് തിരിച്ചറിയുകയും ഞാൻ നേരത്തെ സൂചിപ്പിച്ച വളരെ ശക്തനായിട്ടുള്ള വളരെ സമർത്ഥനായിട്ടുള്ള ഇ പി ജയരാജൻ ഇന്ന് സി പി എമ്മിന്റെ മൊത്തം സംഘടനാ സംവിധാനത്തിനകത്ത് ഇടിത്തി കോരിയിടുക ചെയ്തിട്ടുള്ളത്. ഇനി പറയാനൊന്നും, ഞാൻ നേരത്തെ പറയുമ്പോൾ വിശദമായിട്ട് അത്ര സമയമുണ്ട് എന്ന് അറിയാത്തതുകൊണ്ടാണ്, ഇതിനപ്പുറം ഇനിയൊന്നും പറയാനില്ല ഇക്കാര്യത്തിൽ. സി പി എം എന്ന് പറയുന്ന പാർട്ടി, അതിന്റെ മുഖ്യമന്ത്രി, അതിന്റെ സംസ്ഥാന സെക്രട്ടറി, അതിന്റെ ഇടത്തരം നേതാക്കന്മാരൊക്കെ മനുഷ്യരെയും മലയാളികളെയും വഞ്ചിക്കുകയാണ് ചെയ്യുന്നതെന്നും ഇങ്ങനെ ഒരു നിലപാടല്ല കരുവന്നൂർ കാര്യത്തിൽ നമ്മൾ എടുക്കേണ്ടത്. അതേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവരെയൊക്കെ നിയമത്തിന് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആരെയൊക്കെ? ഈ പറയുന്ന എ സി മൊയ്തീനെയും എം കെ കണ്ണനെയും തുടങ്ങിയിട്ടുള്ള, നേരത്തെ സുരേഷ് പറഞ്ഞിട്ടുള്ള ഈ ആളുകളെ മുഴുവൻ നിയമത്തിന് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്തിനു വിട്ടുകൊടുക്കണം? ഇ ഡിക്ക് വിട്ടുകൊടുക്കണം എന്നാണ്. ഇ ഡിയുടെ സ്പെഷ്യൽ കോർട്ടിന്റെ വിചാരണക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞ് വരെ ഇ പി ജയരാജൻ പറഞ്ഞിട്ടുണ്ട്. വാസ്തവത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് തന്നെ ശരിപ്പെടുത്താനുള്ള നീക്കം പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ട്. കാരണം ഇന്നലത്തെ ഇന്റർവ്യൂ എന്ന് പറയുന്നത്, ഈ സഹായിയുടെ ഇന്റർവ്യൂ, ഈ വെളപ്പായ സതീശനുമായിട്ട് അത്ര അടുത്ത ബന്ധമുണ്ടെന്ന് പറയുന്ന ആള് നടത്തുന്ന സംസാരത്തിൽ ഞാൻ ശ്രദ്ധിച്ച വളരെ സവിശേഷമായിട്ടുള്ള ഒരു കാര്യം, അയാള് ഇ പി ജയരാജനെ മാത്രമാണ് ഈ അഴിമതിയുടെ ചിത്രത്തിനകത്ത് പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നത്. അതിനകത്ത് വാസ്തവത്തിൽ ചില പ്ലാനിങ്ങൾ ഉണ്ടെന്ന് ഇന്നലെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അങ്ങനെയെല്ലാം നമുക്കറിയാലോ, അയാൾ മറ്റു പലരുടെയും പേരുകളൊക്കെ മറ്റു, ഇതാണ് കൃത്യമായിട്ട് ബിനാമി ബിസിനസ്സുകൾ, ഗൾഫിലെ ബിസിനസ് എന്നൊക്കെ പറഞ്ഞിട്ട് ജയരാജനെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഇനി കാത്തു നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്നും ഈ സമയത്തെ ഞാൻ നേരത്തെ പറഞ്ഞ അസംതൃപ്തരായ പാർട്ടി, കാരണം ഇ പി ജയരാജൻ മാത്രമല്ല കരുവന്നൂർ ഈ പറയുന്ന കേരളത്തിലെ സഹകരണ രംഗത്തിന്റെ മുഖത്തേറ്റ കറുത്ത പാടാണെന്ന് സ്പീക്കർ പ്രസംഗിച്ചിട്ടുണ്ട്, കണ്ണൂരുകാരനായിട്ടുള്ള സ്പീക്കർ പ്രസംഗിച്ചിട്ടുണ്ട്. അദ്ദേഹം സി പി എമ്മിന്റെ ഒരു സംസ്ഥാന നേതാവാണ്. അപ്പോ ഇത് സി പി എമ്മിനകത്ത് വരുന്ന വലിയൊരു ചേരുതിരിവിന്റെ, അതിനു വേണ്ടിയിട്ട് ഈ ചേരുതിരിവിന് നടുവിൽ ഇങ്ങനെ ഒരു ജനവികാരത്തിന്റെ കൂടെ വന്നിട്ട് തന്റെ പൊസിഷൻ കൂടി ഭദ്രമാക്കാനുള്ള ഇ പി ജയരാജൻ എന്ന് പറയുന്ന തന്ത്രശാലിയായ രാഷ്ട്രീയക്കാരന്റെ ഇടപെടൽ കൂടി വ്യക്തമാണ്. പക്ഷെ എന്താ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിലെ ജനമനസാക്ഷിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നീതിമാനായ സി പി എം നേതാവ് ആരാണ് എന്ന് ഇന്ന് നാളെ ഒരാളോട് ചോദിച്ചാൽ, നാളെ പത്രങ്ങളും കൂടി വന്നാൽ ഒരാളോട് ചോദിച്ചാൽ അത് ഇ പി ജയരാജൻ മാത്രമാണ് എന്നൊരു മറുപടി ഉണ്ടാക്കുന്നതിലേക്ക് ഇന്നത്തെ ഏഷ്യാനെറ്റ് ഇന്റർവ്യൂ ഇടവരുത്തും എന്ന കാര്യം എനിക്ക് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. കൊള്ള, പാർട്ടി നേതാക്കളുടെ കൊള്ളയുണ്ട്. കൊള്ളയുടെ എല്ലാ അതിർത്തികളും ലംഘിച്ച, നമുക്കറിയാം രാഷ്ട്രീയമായി ബന്ധപ്പെട്ട മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ അഴിമതി ധാരാളം ഉണ്ട്, പക്ഷെ അത് അതിന്റെ എല്ലാ സീമകളും ലംഘിച്ചു പോകുമ്പോൾ അതിനെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന നിലപാട് കേരളത്തിലെ സി പി എമ്മിന്റെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള കേരള മുഖ്യമന്ത്രി എടുക്കുമ്പോൾ ഇതൊന്നുമല്ല വാസ്തവത്തിൽ ചെയ്യേണ്ടത്. കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷക്കാരാണെങ്കിൽ എന്തിന് ശരാശരി ധാർമ്മികതയുടെ പേരിൽ ഇതെല്ലാം ചെയ്യേണ്ടത് എന്നൊരു യുദ്ധ പ്രഖ്യാപനമാണ് ഇന്ന് ഇ പി ജയരാജൻ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് വാസ്തവത്തിൽ സി പി എമ്മിൽ സുഖമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.